ഈ രാവിലെ ഇന്ന് രാവിലെ 10 മണി വരെ ഞങ്ങളോട് അദ്ദേഹം പോലീസ് ഫെഡറേഷന്റെ ജില്ലാ സെക്രട്ടറിയാണ്. ഈ സഹകരണം രൂപീകരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് സന്തോഷ് സഭാഷി സാറിനും സാറിനാണ്. അതുപോലെ വേണ്ടേ ഇതിനൊക്കെ പോകാം ഒരു നേതൃത്വം നമ്മളെക്കാളും ഏറ്റവും കൂടുതൽ സമ്മാനിക്കുന്ന ഒരൊറ്റ വ്യക്തിയാണ് സംഘടനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ വേദിയിൽ നമ്മുടെ സമുന്നതരായിട്ടുള്ള സംഘടനാ നേതാക്കൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കും. നമ്മുടെ സംഘടനയെ ഉത്തരോത്തരം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ അംഗങ്ങളുടെയും പ്രയത്നവും സാന്നിധ്യവും സഹകരണവും നമുക്ക് സംഘടനയ്ക്ക് ആവശ്യമാണ്. ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും നമ്മുടെ സമുന്നതരായിട്ടുള്ള സംഘടനാ നേതാക്കളും അതുപോലെ തന്നെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ നേതാക്കളൊക്കെ തന്നെ ഉണ്ട്. അതാത് സംസ്ഥാനങ്ങളിലെ എല്ലാവർക്കും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് വേദിയിലേക്ക് ക്ഷണിച്ചു കൊടുക്കുന്നു. നമ്മുടെ കാനറ ബാങ്ക് ജുവൽ അപ്രൈസേഴ്സ് അസോസിയേഷന്റെ 6ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള നമ്മുടെ ഇന്നത്തെ ഈ സ്വാഗത സംഘത്തിന്റെ കൺവീനറും കാനറ ബാങ്ക് ജുവൽ അപ്രൈസേഴ്സ് അസോസിയേഷന്റെ സ്റ്റേറ്റ് ജോയിന്റ് സെക്രട്ടറിയുമായ സംസ്ഥാന ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ വേദിയിലേക്ക് ജില്ലാ സംഘടനയുടെ എല്ലാ ദണ്ഡമായി അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് നമ്മളെല്ലാം really had a very tough time upon here, especially people sitting here, all are from Kerala. We had a very tough time adding warriors. In spite of that, you all work like warriors. And we ensure that none of our customers, yes, there will be some 10% damage, but our base is not ever. And because of your hard work and
your efforts. You are able to continue with the business even after 1 year. Now we are going on the right path. 20-30 years in the bank. Only 2 things I nothing more. Please take care of the safety aspects. Please ensure that once you get the gold, once you reappraise it in front of the officer, please give immediately to the officers. Because once something happens regarding gold loan portfolio, that will send a very wrong signal in the market also. So that aspect you please take care. Once you have appraised the gold, give it to the officers. Don't keep it here with you. If the officer is not able to also you give it to them. They will also make practice. They will get it. And another one, my another request is please don't only concentrate on gold loan business, because I have been in this bank for past 20 years. Almost 50-60% of you will be in this bank for more than 30 years. So you know customers. And most of the time, majority of the service will be a single branch or second branch. We will be in a single branch for only maximum 3 years. So you will be knowing all the customers. So not only under gold loan, if you know that a particular customer is a high value customer, from him we can get some sort of business, like the housing loan, vehicle loan, or whatever it may be, for even a small FI parameters. Just give it into the branches or the offices, they will take care of it. So this is my earnest request. And as I told, you are all warriors, real warriors for the bank. We have been tough, even our part-time operations may be going some difficult times. We have been tough with people. It is only for business. But at the same time, we withstood the toughness and you have started adding business. Thank you all for being in the bank. Please continue the same. And once again, thank you for the association and Sachin for calling me. Thank you. കോട്ടയം ADM ശ്രീ BS അനിൽ പ്രകാശ് സാർ, അതുപോലെ തന്നെ ഇതിനുള്ള മുഖ്യ പ്രഭാഷണം നടത്തിയ കർണാടക യൂണിവേഴ്സിറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി ബെൻസി ജോസഫ് സാർ, സംഘടനയുടെ ദേശീയ പ്രസിഡന്റ് ശ്രീ അയ്യപ്പനാലി, ശ്രീ രമേശ് ബാബു, ജനറൽ സെക്രട്ടറി ശ്രീ എടറ ശ്രീനിവാസ്, തെലങ്കാന സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ അമൃതാചാരി, ജനറൽ സെക്രട്ടറി സത്യനാരായണ, കാനറ യൂണിവേഴ്സിറ്റി കേന്ദ്ര കമ്മിറ്റി അംഗം തെലങ്കാന നിന്നുള്ള അജയ് കുമാർ, അതുപോലെ തന്നെ പ്രസിഡന്റ് അസത്കുമാർ, സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി മഹാദേവൻ, അതുപോലെ തന്നെ മണികണ്ഠൻ, പ്രവർത്തകർക്ക് നിർദ്ദേശം കൂടിയാവുന്നത്. അതുകൊണ്ട് ഞാൻ വേറെ കൂടുതലായി ലഭിക്കുന്ന റിപ്പോർട്ടിലേക്കാണ്. ആദരണീയ വിവിധ സംഘടനകളുടെ മുഖ്യാതിഥികളെ വിശേഷിപ്പിക്കുന്നത് കർണാടക അസോസിയേഷന്റെ 6ാം സംസ്ഥാന സമ്മേളനത്തിന് അക്ഷരങ്ങളിലേക്ക് ഏവർക്കുമെന്റെ പുതുവത്സര ആശംസകളും കൃത്യമായ സ്വാഗതവും നൽകുകയാണ്. ബാങ്കിംഗ് മേഖലയിൽ യുവജനന്മാർ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു നിൽക്കുന്ന വേളയിലാണ് നമ്മുടെ പരിപാടി നടത്തുന്നത് എന്നതിനാൽ ഈ സമ്മേളനത്തിന് ഏറെ പ്രസക്തിയുണ്ട്. 2022 സെപ്റ്റംബർ മാസം മുതൽ നാളിതുവരെയുള്ള 40 മാസത്തെ സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടാണ് ഞങ്ങളെ അവതരിപ്പിക്കുന്നത്. ആദരണീയ സഖാവ് രാജനാചാര്യ, കർണാടക ജ്വൽ അപ്രൈസേഴ്സ് അസോസിയേഷന്റെ കോഴിക്കോട് വെച്ച് നടന്ന 5ാം സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കൊട്ടാരക്കര കർണാടക ബാങ്കിലെ അപ്രൈസറായിരുന്ന സർ ആർ രാജനാചാരി 2022 ഡിസംബർ 16 പ്രഭാത സവാരികളുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത് സംഘടനയ്ക്ക് കനത്ത ആഘാതമായിരുന്നു. കോവിഡ് കാലഘട്ടത്തിന് ശേഷം അപ്രൈസേഴ്സ് അസോസിയേഷന്റെ ദേശീയ കമ്മിറ്റിയുടെ പ്രവർത്തനം തീരെ ഇല്ലാതായി. സംഘടനാ ഭാരവാഹികളായിരുന്നവരിൽ മിക്ക നേതാക്കളും പക്ഷേ ചെറിയ ബാങ്കുകളുടെ പ്രശ്നത്തെ അപ്രേഷകകൾ വലിയ പ്രശ്നം. കാരണം ചെറിയ ബാങ്കുകൾ ഇവർക്ക് ഒരു കൈ എക്സ്പെൻഡ് ഒരു ലോൺ இந்த ஜீவன வருஷம் ரொம்ப ஒரு ദിവസം இல்ல எவரிடே 1 மணி கோல்ட் கொடுக்கணும் செய்வேன். ചെറിയ
അപ്രേസറുകൾ ആരോഗ്യ പ്രശ്നങ്ങൾ ആരോഗ്യ സുരക്ഷയിലെ ജോലിയെ പറ്റും ബാങ്കിന് സഹായം ലഭ്യമില്ലേ ഇത് കൂടാ അപ്രേസറുകൾ ആരോഗ്യ സുരക്ഷ ಅವಶ್ಯಕಂ ಮೂಢಂ ಪ್ರಶ್ನೆ ಎಲ್ಲ ಕಾಲಕ್ಕೆ ಎಲ್ಲ ಇದೆ ಕೈಯಲ್ಲಿ ಬ್ಯಾಂಕ್ ವ್ಯವಹಾರಗಳು ಜೀವಿತ ಸುರಕ್ಷೆ ಇದೆ ಇವರಿಗೆ ಬ್ಯಾಂಕ್ ಕಮಿಷನ್ ಇದೆ ஒரு 50 rupees ஒரு கோட் அப்புறம் ஏவி கோட்ல மாசத்துக்கு ஒரு 500 rupees கொடுத்துட்டு ரிட்டர்ன் டைம் 65 days ಇವರ ಜೀವಿತ ಕೊಟ್ಟ நல்ல ಕಟ್ಟಿ ಎಲ್ಲ ಅಪ್ರೈಸರ್ ಎಲ್ಲ ಜನ್ ಸೆಕ್ರೆಟರಿ ಎಂಪ್ಲಾಯೀಸ್ ಯೂನಿಯನ್ ಸೆಕ್ರೆಟರಿ ಆಫೀಸರ್ ಯೂನಿಯನ್ ಸೆಕ್ರೆಟರಿ ಆಫೀಸರ್ Canara Bank Jewel Appraisers are really good people, very good people. Great discipline, very great discipline. 4 o'clock ayesari andru inta discipline ga discipline lo కూర్చున్నారంటే hats off to you. Thank you so much. మీ అందరి కోసం కేరళ అప్రైజర్స్ కోసం ఆంధ్రప్రదేశ్ నుంచి my name is Yedrara Srinivas, General Secretary of Andhra Pradesh All Bank Gold Appraisers Union and Andhra Pradesh Canara Bank Gold Appraisers Union General Secretary. మీ అందరి కోసం కేరళ అప్రైజర్స్ అందరి కోసం my dear comrades Andhra Pradesh Ramesh Babu President and Nagarikachari Sai Raj Sheikh Mastan Basha Pattangi Ramaya, please stand up. Nandaran sir, Sanjay garu, Ajay garu, Rupayachari garu, Vasant Kumar garu, Rajesh garu, Ramesh garu, Gangadhar garu, all of you, thank you so much. All India Canara Bank Jewel Appraisers Union, appraisers more problems tonight. మనకున్నటువంటి వర్క్ మనం గోల్డ్ చెక్ చేసి మనం పట్టుకున్నటువంటి ఆఫీసర్ మనం ఇవ్వాలి, కానీ ఆ గోల్డ్ అనేది వెంటనే తీసుకోరు. అలాగే మన కాని పనులు కూడా మనం చేస్తున్నాం బ్యాంక్ లో ఎవ్రీ అప్రైజర్. అన్ని స్టేట్లోనూ ప్రాబ్లమ్స్ ఉన్నాయి, కానీ మనకు ఉన్నటువంటి ప్రాబ్లం ఒక్కటే, ఓన్లీ వన్ ప్రాబ్లం, జాబ్ సెక్యూరిటీ. కామ్రేడ్, మనకి జాబ్ సెక్యూరిటీ ఉందా? ఎస్ ఆర్ నో? జాబ్ సెక్యూరిటీ ఉందా మనకి? నో. మనకి జాబ్ సెక్యూరిటీ కావాలి. అందరికీ జాబ్ సెక్యూరిటీ కావాలని ఎంతమంది మీరు హ్యాండ్స్ చేస్తారు? ప్లీజ్ కామ్రేడ్స్, జాబ్ సెక్యూరిటీ కావాలా మనకి? కావాలా? ప్లీజ్ రేజ్ హ్యాండ్. హ్యాండ్స్ అప్ ఉండాలి. అన్ని స్టేట్ లో ఉండే లీడర్షిప్ మనకి సిబిఐ ఇండియా బ్యాంక్ ఎంప్లాయీస్ అసోసియేషన్ సపోర్ట్ కూడా కావాలి మనకి. ఇలాగే ఈ స్పీడ్ తోనే మనందరం అప్రైజర్స్ అందరం కూడా ఆల్ ఓవర్ ఇండియా అప్రైజర్స్ స్ట్రైక్ అనేది మనం చేయాలి. ఎందుకు కారణం ఏంటంటే ఈరోజు గోల్డ్ రేట్ వెరీ హై, టుమారో గ్రామ్ రేట్ 15,000 rupees. సో క్రూషియల్ వర్క్ అప్రైజర్ చాలా డేంజర్ జోన్ లో చాలా క్రూషియల్ గా మనం రిస్క్ తో చేస్తున్న వర్క్. ఏ చిన్న ప్రాబ్లం వచ్చినా మన జాబ్ అనేది డిస్మిస్. మన యొక్క జాబ్ సెక్యూరిటీని మనందరం కూడా సాధించుకోవాలని నాకు ఈ అవకాశం ఇచ్చినటువంటి మరి జయప్రకాశం సార్, అలాగే మణికంఠన్ సార్, అయ్యప్పన్ గారు, వీళ్ళందరికీ కూడా హృదయ ఆంధ్రప్రదేశ్ గోల్డ్ అప్రైజర్స్ తరపు నుంచి మీ అందరికీ కూడా థ్యాంక్ యూ సో మచ్. കോവിഡ് കാലഘട്ടത്തിന് ശേഷം അപ്രൈസേഴ്സ് അസോസിയേഷന്റെ ദേശീയ സമിതിയുടെ പ്രവർത്തനം തീരെ ഇല്ലാതായി. സംഘടനാ ഭാരവാഹികളായിരുന്നവരിൽ മിക്ക നേതാക്കളും
அசோசியேஷன் 2008 ஆரம்பிக்கப்பட்டு இன்னைக்கு வந்து ஒரு 17 வருஷம் ஆச்சு. தமிழ்நாட்டில் ஆரம்பிக்கப்பட்டு இங்க பண்ணி கேரளா, கர்நாடகா இவ்வளவு இது நடத்துறதுனால ஏதாவது பிரயோஜனமா நம்ம யோசிச்சு பார்த்தோமா? வருஷம் ஒருக்கா போடுறோம், 3 வருஷத்துக்கு ஒருக்கா போடுறோம், கான்ஃபரன்ஸ் நடத்துறோம், எல்லாம் ஓகே. இதை எதுக்காக நடத்துறோம் நம்ம சிந்திக்கிறதே இல்லை. தமிழ்நாட்டில் ஒரு மாநில மாநாடு நடத்துறோம், பெங்களூர்ல ஒரு ட்ரிப் நடத்தணும், மறுபடியும் தமிழ்நாடு, கேரளாவில் ஒவ்வொரு 3 வருஷத்துக்கு ஒருக்கா நடத்திட்டு இருக்காங்க. இதெல்லாம் நடத்துறது என்னன்னா நம்மள பாதுகாக்கிறது. கனரா வங்கியில 35 வருஷமா வேலை செய்யறவங்க இருக்காங்க அப்ரைசரா, 10 வருஷம், 5 வருஷம், 20 வருஷம் இப்படியெல்லாம் போயிட்டே இருக்கோம். நமக்கு இந்த யூனியனால இந்த மீட்டிங் நடந்ததுனால ஏதாச்சும் பிரயோஜனம் இருக்கா? நம்ம ரிட்டையர் ஆகும்போது நமக்கு ஏதாச்சும் கிடைக்குமா? அதெல்லாம் பத்தி இனிமே சிந்திச்சு அதை நோக்கி நாம போவோம். அதுக்காகவே நம்ம காலையில 10 மணிக்கு போறோம், சாயந்தரம் 6 மணிக்கு பாக்கெட்டை கொடுத்தோடனே வேலை நேரம் முடிஞ்சு வந்துடலாம். எனக்கும் எண்ணெய் 200 ரூபாய், அரிசி 50 ரூபாய். வங்கியில வேலை செய்யறவங்களுக்கும் எல்லாருக்கும் அதையெல்லாம் மேலாள தலைவர் ஏஜென்ட்டும் அதையெல்லாம் கடையில போய் வாங்கினான். நான் மட்டும் இன்னும் 35 வருஷம் நம்ம பாஸ்கர் 36 வருஷமா பேங்க்ல வேலை செய்யறாரு. இதே நடவடிக்கை என்ன நடக்குது? என்ன அடுத்த வருஷம் ரிட்டையர் ஆயிடுவார். 2 வருஷத்துல பேங்க் என்ன கொடுத்தது? நான் ஒரு இந்திய நாட்டில் இருக்கக்கூடிய ஒரு பிரஜை, எனக்கும் எல்லா உரிமையும் இருக்கு, ஹியூமன் ரைட்ஸ் இருக்கு. நானும் காலையில 10 மணிலிருந்து 6 மணி வரைக்கும் வேலை செய்யறேன். அப்ப எனக்கு என்ன வங்கி செஞ்சது? வங்கிக்கான இந்த சங்கம் அகில இந்திய கனரா நிலைமைக்காளர்களுடைய நம்முடைய அனைத்து இந்தியாவில் உள்ள அனைத்து கனரா நிலைமைக்காளருடைய வாழ்வாதாரமாக அப்ரைசல் பிரச்சனைகளை கலைத்தெடுக்க 100% பாடுபடும். அதற்கு உங்களுடைய மனமார்ந்த வாழ்த்துக்களை கூறி இங்கே பேச நன்றி, வணக்கம்.